എൻ്റെ പേടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല കുറുക്കനാ ചെന്നായ എങ്ങനെ ഉണ്ടെങ്കിൽ റെഡി അളവാ. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ വെച്ചാൽ നമ്മുടെ വീഡിയോയുടെ വിഷയം എന്ന് പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൃശ്ശൂരിലൊരു സ്ഥലമാണ്. എനിക്ക് അധികാരം ചെന്ന് പെടാത്ത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലം. നമ്മുടെ അതിരപ്പള്ളി കാണുന്ന പോലെ തന്നെ ഒരു ചെറിയൊരു അതിരപ്പള്ളി എന്ന് തന്നെ പറയാം. പക്ഷെ ആരും അങ്ങനെ എത്തിപ്പെടില്ല സ്ഥലത്തേക്ക്. ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ മണ്ണുത്തിയിലാണ് ഞാൻ നിൽക്കണത്. ചെമ്പൂത്ര ഉള്ളൊരു സ്ഥലത്താണ് ഇപ്പം ഈ ഒരു നമ്മൾ പറഞ്ഞ ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പ്രൈവറ്റ് പ്ലേസ് അല്ല. ഒരു മലയുടെ മുകളിൽ ചെറിയൊരു അരുവി, അത് മലയുടെ മുകളിൽ നിർത്തുന്ന നിലത്തേക്ക് ചേർന്നു, അതിന് നമ്മൾ വെള്ളച്ചാട്ടം എന്ന് പറയുന്നു, അത്രയ്ക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് അങ്ങോട്ടാണ് നമ്മുടെ വീഡിയോ പ്ലാൻ ചെയ്തേക്കണം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ പോയിട്ടുള്ളവർ ജസ്റ്റ് കമൻറ്റ് ഇടുക. പോവാത്തവരൊന്ന് വെറുതെ പോയി നോക്കുക. ഞാൻ അവിടെ എത്തിയിട്ട് ഞാൻ ലൊക്കേഷൻ ഇടാൻ പറ്റും നോക്കാം. അപ്പോൾ പോവാത്തവരൊന്ന് പോയി നോക്കുക. അടിപൊളി സ്ഥലമാണ്. വീഡിയോയുടെ ഇടയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം വെച്ചാൽ അവിടേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ നമ്മളിപ്പോൾ ചെമ്പൂത്ര സമയം ഏകദേശം ഒരു 10:57 ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ മണ്ണുത്തിയിൽ നിന്ന് നമ്മൾ പാലക്കാട് പോകുമ്പോൾ പട്ടിക്കാട് എത്തുന്നതിന് മുമ്പുള്ള സ്റ്റോപ്പ് ചെമ്പൂത്ര അമ്പലം വഴി. ഇതാണ് നമ്മൾ ഇറങ്ങി വന്ന വഴി. അപ്പോൾ ആ വഴി ഇറങ്ങുക. ആ വഴി നമ്മൾ അമ്പലത്തിൻ്റെ മുമ്പോടെ തന്നെ നമ്മൾ പോകണം. അതാണ് വഴി. അപ്പോൾ ഞാൻ ലൊക്കേഷൻ ഇട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലാവും. അപ്പോൾ വഴി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ സർവീസ് റോഡോട് കട്ട് ചെയ്ത് നമ്മളിപ്പോൾ ഈ വഴിക്ക് വരും. അപ്പോൾ നമ്മൾ ആ വഴി ഇങ്ങനെ കയറി വരുമ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു വഴിയിലേക്ക് എത്തും. ഒറ്റ വഴിയാണ്. മെയിൻ റോഡും കാര്യങ്ങളൊന്നുമല്ല. ഇത് ഈ മലയുടെ മുകളിലേക്ക് പോകാം. 2-3 സ്ഥലത്തേക്ക് പോകാൻ തോന്നുന്നുണ്ട് എനിക്ക്. പട്ടത്തിപ്പാറ അങ്ങനെ ആ വഴിക്കൊക്കെ പോകാൻ പറ്റും തോന്നുന്നുണ്ട്. നമുക്ക് വേറൊരു ദിവസം വരാം. കാരണം നമ്മൾ ഈ ഒരു കാര്യം മാത്രം നമ്മളൊന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് മാത്രം നമ്മളൊന്ന് പോകണം. നമുക്ക് ഒരു വൈറോഡ് കിട്ടി. വൈറോഡിൽ നിന്ന് നമ്മൾ കയറി ചെല്ലേണ്ടത് ലെഫ്റ്റാണ്. ഈ വഴിയാണ്. ഈ വഴി പോകുന്നുണ്ട്. അത് പട്ടത്തിപ്പാറയ്ക്കാന്ന് തോന്നുന്നുണ്ട് എനിക്ക്. നമുക്ക് പോയി നോക്കാം. ഇപ്പോഴല്ല പിന്നെ. അപ്പോൾ നമുക്ക് ഈ വഴിയാണ് കയറി പോകേണ്ടത്. അപ്പോൾ ഇത് ഫാമാണെന്ന് തോന്നുന്നുണ്ട് എനിക്ക്. ഫാം തന്നെയാവും. ഞാൻ വരുമ്പോൾ പറഞ്ഞില്ലേ ഒരു കാര്യം പറയാണെന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഈ വഴിക്ക് വരുന്നവർ ഒരു കാര്യം കൂടിയും ശ്രദ്ധിക്കുക. അധികം ഒച്ചയും ബഹളം ഉണ്ടാക്കാണ്ട് വരാൻ നോക്കുക. കാരണം അപ്പുറത്ത് പുറത്താകെ 2-3 വീട് ഉള്ളൂ എങ്കിലും പക്ഷെ അവർക്ക് നമ്മളൊരു ഡിസ്റ്റർബൻസ് ആവാണ്ട് നമ്മൾ ആ സ്ഥലം കണ്ടുപോരാൻ നോക്കുക. അപ്പോൾ ഇവിടെ ഫുള്ള് കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ നേരത്തെ മറ്റേ ഫാമാണോന്ന്, അത് ഫാം തന്നെയാണ് കേട്ടോ. ആ ഫാമിൻ്റെ ഭാഗങ്ങൾ നമ്മളിപ്പോൾ വരുന്ന വഴി ഒരു ചതന കണ്ടു. വേറെ ഡാവ് ഷൂവും സോക്സൊക്കെ ഇട്ടിട്ട് ഡാവ് ഫ്രീക്കായിട്ടിരിക്കണേ. അപ്പോൾ ഡാവിൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ ഈ സ്ഥലത്തിൻ്റെ പേര് എന്തിനാന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ വിചാരം ഇതുവരെ ഇതിനൊരു പേരില്ല, അങ്ങനത്തെ ഒരു മൂടാണെന്ന്. അപ്പോൾ ഞാനൊരു പേരിടാമെന്ന് ഞാൻ തീരുമാനിച്ചു. കാട്ടുവഴി കൂടെ നമുക്കൊരു 1 കിലോമീറ്റർ അവിടെ നടക്കാണ്ട്. അപ്പോൾ നമ്മൾ മൂഡ് നോക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൂന്നാർ നമ്മൾ മലയൊക്കെ കയറാൻ പോകുമ്പോൾ മറ്ററിയാൻ വേണ്ടിയിട്ട് കരയ്ക്ക് കിലോമീറ്റർ അറിയാൻ വേണ്ടിയിട്ടാന്ന് തോന്നിയിട്ട് ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി വയ്ക്കും. ആ സാധനമൊക്കെ ഇവിടെ ഉണ്ട്. അവിടെ 2-3 പോണ വഴിയിലൊക്കെ ഉണ്ട്. പിന്നെ വഴി എന്ന് പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാരി വഴിയാണ്. അയ്യോ അമ്മാരി മൂടല്ലേ. ഭയങ്കര സൈലൻ്റ് ഏരിയ കേട്ടോ. ആദ്യം ഫോട്ടോഷൂട്ടിനും കാര്യങ്ങളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടില്ലേ, അതിനൊക്കെ പറ്റിയ സ്ഥലം കേട്ടോ. കണ്ടോ അമ്മാരി മൂടാ. നമ്മൾ വന്ന വഴി മറക്കരിക്കുക. ഈ കാടാണ് വെട്ടുപോകും. 3 മലയാട്ടത്. നമ്മൾ വന്നപ്പോൾ നമ്മൾ ചെമ്പൂത്രയിൽ നിന്ന് നമുക്ക് ലെഫ്റ്റ് കയറില്ലേ, നമ്മൾ ഈ വഴിക്ക് കയറില്ലേ. ഈ വഴി കയറുമ്പോൾ നമുക്ക് കാണാൻ പറ്റിയ മല 2-3 മലകളുണ്ട്. അപ്പോൾ ഈ മല ഫസ്റ്റത്തെ മലയാണിത്. അപ്പോൾ നമുക്ക് ആ മല കാണാൻ പറ്റും. ആരും വരാത്ത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസൊന്നും വരാത്ത സ്ഥലമായ കാരണം ഇവിടുത്തെ ആൾക്കാർ അല്ലറ ചില്ലറ മദ്യടിയും അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഇവിടെയാണ്. ഞാൻ പറഞ്ഞു നിങ്ങളുടെ അടുത്ത് പുറത്തുള്ള ഒരാൾക്ക് ഈ സ്ഥലം അറിയില്ല എന്നുവെച്ചാലോ, അറിയണ ആൾക്കാർ പുറത്തുള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കും സ്ഥലം. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പട സ്ഥലടാ വാടാ പ്രശ്നമൊന്നുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് നിങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുക. പുറത്തുള്ള ഒരാൾക്ക് ഈ സ്ഥലം വേറെ അറിയില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറിയണവർ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തോ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കണ പോലെ കണ്ട സൗണ്ട് കേൾക്കണ്ട ചെറുതായിട്ട് എനിക്ക് കേൾക്കണ്ട കേട്ടോ. കണ്ട അത് ഇവിടെ ഉണ്ട് ആ ഒരു കല്ല്. ഈ സ്ഥലം കണ്ട നിങ്ങൾ ഈ വഴി കൂടെ നടന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മോളിക്കെത്തും. ഏത് ഈ വഴി നടന്നു പോയിട്ടുണ്ടെങ്കിൽ നേരെ അങ്ങനെ കയറി മോളിക്കെത്തും. നമുക്ക് ഈ വഴി ഇറങ്ങി പോവാം. അതിന് വഴിയുണ്ട്. വഴി ഞാൻ കാണിച്ചു തരാം. ആ വഴി ഇങ്ങനെ ഇറങ്ങിപ്പോയി ഇതിനെ കയറി ഇത് കയറി ആ മലമട ഒരു മോളിൽ കൂടെ പോയിട്ട് വെള്ളം വരുന്ന ഉറവിടം നോക്കിയിട്ട് ഉറവിടത്തേക്ക് എത്തില്ല
എന്നാലും നമുക്ക് ആ വരണ ഭാഗം നോക്കിയിട്ട് അധ്യയനം ഇറങ്ങി വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വെള്ളച്ചാട്ടത്തിൽ നമുക്ക് പോവാം. ഇതാണ് ഞാൻ പറഞ്ഞ ഇറങ്ങണ വഴി. വഴി ഇറങ്ങിയിട്ട് നമുക്ക് അധ്യയനം കയറി വരാം. മഴ കാരണം നല്ല വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കിയിട്ടൊക്കെ വരുന്നവർ മഴക്കാലത്ത് ഈ ഒരു ടൈമിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയിട്ടും കാര്യങ്ങളൊക്കെ വന്നോളൂ. നിറച്ച് പാറക്കല്ല, അതാണ് പേടി. ഞാൻ വന്നിട്ട് ഞാൻ പിടിക്കാൻ നോക്കിയിട്ടുള്ള മീനുള്ളിൽ മറ്റേ പുറത്തോട്ട് പിടിക്കണ മീനില്ലേ, മറ്റേ നമ്മുടെ സക്കറൊക്കെ പോലത്തെ മീനാട്ടോ. ഇവിടെ ഒന്ന് കുളിച്ചപ്പോൾ പുറത്തൊക്കെ ഒരു 3 സക്കറൊക്കെ പിടിച്ചിരിക്കണു. ഞാൻ ഹോളിട്ട് അട്ട വിചാരിച്ചിട്ട് അട്ടല്ല അതൊരു തരം മീനാ. മറ്റേ ചെളി തിന്നണ മീനില്ലേ, സ്ഥലത്ത് ഏകദേശം എത്തി. കണ്ടാ, ആരും വരാത്ത വൈബസ് സ്ഥലം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന ഇന്നത്തെ സ്ഥലം കണ്ടാ. ഇതെന്ന് പറയുമ്പോൾ കേസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മഴക്കാലം എന്ന് പറയുമ്പോൾ ആ 2 മരം നിൽക്കുന്നുണ്ടോ, ആ മരം വരെയും ഈ ഒരു ഭാഗം വരെയും വെള്ളം ചാടും. നമുക്ക് അടിയിൽ നിന്ന് നപ്പായി കുളിക്കാം. അവിടെ ചെറിയ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമുക്ക് നിൽക്കാൻ കണ്ട ഗ്ലാസ്സൊക്കെ ഉണ്ട്. അടിമൂട് സ്ഥലം കണ്ടോ. ഇത് വെള്ളം നല്ല മഴ അധികമായിട്ടില്ല. അധികം ആയി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ജാതി രസവും കാണാൻ. നമുക്കിനി ഈ വഴി കയറും. ഈ വഴി അങ്ങനെ കയറി അതിന് മുകളിലേക്ക് എത്തും. നമ്മളാ നിൽക്കണ വെള്ളം വരുന്ന സ്ഥലം നോക്കും. വെള്ളം വരുന്ന സ്ഥലം നോക്കിയിട്ട് നമ്മൾ അധ്യയനം ഇറങ്ങിയിട്ടാണ് ആ വഴി ഇറങ്ങിയിട്ടാണ് നമ്മൾ തിരിച്ചു പോവുക. അപ്പോൾ എല്ലാവരും ഈ സൈഡ് ഈ ഭാഗത്തേക്ക് വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കുളിക്കാനുള്ളൊരു ഗ്യാപ്പുണ്ട്. ഇത് കഴിഞ്ഞ മുകളിലും 2, 3, 4, 5 ലെയർ തട്ടായിട്ട് വെള്ളം ഇറങ്ങണ ഒരു പാർട്ട് കൊണ്ടിരുന്നത്. നമുക്ക് മുകളിൽ കയറി വെക്കാം. അപ്പോൾ ഇവിടെ എല്ലാവരും കണ്ടില്ല, നമുക്ക് മുകളിൽ കയറി നോക്കാം. മുകളിലത്തെ കഥ ഞാൻ കാണിച്ചു തരാം. നമ്മൾ സൂക്ഷിച്ചൊക്കെ കയറണം. ഇദ്ദേഹനല്ല ശരിക്കും കയറേണ്ട, അധ്യയനം. ഞാൻ നിങ്ങൾക്ക് ഇദ്ദേഹനെ കയറി അധ്യയനം ഇറങ്ങാനുള്ള ഒരു മൂടാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത്. മുകളിൽ കയറി കല്ല് നിറച്ച് പാറയാണ്, അതാണ് പ്രശ്നം. വേറെ എന്തെങ്കിലും നമുക്ക് സീനില്ല വിചാരിക്കാം. പാറയാണ് വല. വേണ്ട, ഞാൻ പറഞ്ഞില്ലേ പുറത്തൊട്ടി പിടിക്കണ മീനിന്ന് വേണ്ട, അതിൻ്റെ ഉള്ളുണ്ട് കേട്ടോ. ഞാൻ കണ്ടു അടിഭാഗത്തേക്ക് കണ്ട. അതിന് പിന്നെ അടിയിൽ കുളിക്കണവർ ശ്രദ്ധിക്കണം. മുകളിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമുക്കൊരു ചിലപ്പോൾ മണ്ടന്മാരായ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടാവാം. അവർ ചിലപ്പോൾ മുകളിൽ കയറിയിട്ട് ഒരു കല്ല് ചിലപ്പോൾ അറിയാണ്ട് തട്ടി ഈ ഭാഗത്തേക്ക് വിടും. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് നമ്മുടെ തലമയ്ക്ക് വിടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് കുളിക്കുക. നമുക്ക് മുകളിലേക്ക് പോയി നോക്കാം, ഒന്നുകൂടി മുകളിലേക്ക് പോയി നോക്കാം. ആരുമില്ല, അത് കാരണം ഭാഗ്യം. പിന്നെ ആരില്ലാണ്ട് പോകുമ്പോൾ ഒരു പേടി. അവിടെ നിന്ന് വരണേ, നമുക്ക് ആ ഭാഗത്തേക്ക് പോയി നോക്കാം. ആദ്യം പറഞ്ഞ പോലെ തന്നെ സൂക്ഷിച്ച് വരിക. എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെയാണ് നഷ്ടം, വേറെ ആൾക്ക് നഷ്ടമില്ല. നമ്മൾ എങ്ങോട്ട് പോകുമ്പോഴായാലും അതെ സൂക്ഷിച്ച് പോവുക. അതേപോലെ വലിയ അഹങ്കാരം കാര്യങ്ങളൊന്നും കാണിക്കണ്ട. നമ്മൾ വന്ന പണി എന്തിട്ടാ അത് നോക്കുക, തിരിച്ചു പോവുക, അത്രയ്ക്കുള്ള. മുളയില്ലേ ആ മുള വന്നിട്ട് മൂടിയിട്ട് നമുക്ക് അപ്പുറത്തേക്ക് കിടക്കാൻ പറ്റില്ല, അവിടുത്തുള്ളൊരു ഇപ്പുറത്തേക്ക് കിടക്കാൻ പറ്റില്ല. അതേപോലത്തെ ഒരു അവസ്ഥയിലാണ് ഇതിൻ്റെ ഒരു പകുതി ഭാഗം എത്തുമ്പോൾ. ഇവിടെ നല്ല വഴുപ്പിലും കാര്യങ്ങളുണ്ടാവും കേട്ടോ. കാരണം പാറയൊക്കെ പച്ച കളറ്. നമ്മൾ അധികം റിസ്ക് എടുക്കണില്ലേ, കാരണം അപ്പുറത്തോടെയും വഴിയുണ്ട്. കണ്ട ഇവിടെയും കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനും വരാൻ ചാൻസ് ഉണ്ട് വെള്ളം. ആൾക്കാരൊക്കെ വരുന്ന സ്ഥലം കാരണം നമുക്ക് ധൈര്യമായിട്ട് പോവാം, അല്ലെങ്കിലാണ് പണി. സ്ഥലം ഒറ്റയ്ക്ക് വരുമ്പോഴേ എനിക്കെന്നെ കാണുമ്പോൾ പേടിയാവുക സത്യമായിട്ടും. നമുക്ക് അവിടെ വരെ പോകാൻ പറ്റുള്ളൂ. അതാണ് കുത്ത്. ഇവിടുത്തെ കുത്ത് എന്ന് പറയുന്നത് അതാണ് തോന്നുന്നുണ്ട് എനിക്ക്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അങ്ങോട്ട് കയറാൻ പറ്റില്ല, കുറച്ച് സീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയ്യോ അമ്മേ, എടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തും കാണാം. സാബാഷ് തട്ട ഇവിടുത്തെ കുത്ത് നല്ല എയിമുണ്ടല്ലേ. നമ്മുടെ മരം പിടിച്ചാൽ കുത്തൊക്കെ ഉള്ളൊരു ചെറിയ മൂട്. കയറാൻ പറ്റില്ല. കണ്ട ആ ഭാഗത്തെ കണ്ട ഈ ഒരു കല്ല് കണ്ട, ഈ ഒരു വലിയ കല്ല്. ആ ഒരു വലിയ കല്ലിൻ്റെ ബാക്കിൽ 2 കല്ല് വലുതായിട്ട് കൂട്ടിയിട്ടേക്കുക. ആ കല്ലിൻ്റെ ബാക്കിൽ എന്ന് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഞാൻ പറഞ്ഞ പോലെ മുളയിൽ ആ മുള വെച്ച് മൂടിയേക്കുക. ഞാൻ പറഞ്ഞ മുളയുടെ ഭാഗം എന്ന് പറയുന്നത് ആ ഭാഗമാണ് മുളയുടെ ഭാഗം. അപ്പോൾ കണ്ട ഇവിടെ ഫുൾ ഓപ്പൺ വൈബാ. സാറ്റലൈറ്റ് നമ്മുടെ കുളിച്ചും പിടിക്കും. എൻ്റെ പേടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വല്ല കുറുക്കനാ ചെന്നായ എങ്ങനെ ഉണ്ടെങ്കിൽ റെഡി അളവാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മണ്ടെന്തിനാ ഹെൽമെറ്റ് വെച്ചിക്കണമെന്ന് തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ ഹെൽമെറ്റ് വെച്ചിക്കണതിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു കയ്യിൽ കണ്ട ഈ റിമോട്ടാണ്.
ഈ സ്വിച്ചിൻ്റെ റിമോട്ടും പിന്നെ ഒരു കയ്യിൽ സെൽഫി സ്റ്റിക്കും പിന്നെ തോളത്ത് ബാഗുണ്ട്. അപ്പോൾ ഈ ഗ്യാപ്പിൽ നമുക്ക് ഈ നമ്മുടെ ഹെൽമെറ്റ് പിടിക്കാനുള്ളൊരു ഗ്യാപ്പില്ല. കൈമിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ കഴച്ചിലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മളെ ഇത് കണ്ടു, നമ്മൾ വരാൻ ഉദ്ദേശിച്ച സ്ഥലം കണ്ടു. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുക. അപ്പോൾ റൂട്ടിലൊക്കെ നിറച്ച ആൾക്കാരാട്ടാ. റൂട്ടിൽ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർഫ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ശനി ഞായറും കർഫ്യൂ, തിങ്കളാഴ്ച തൊട്ട് വെള്ളിയാഴ്ച വരെ നമുക്കൊരു പ്രശ്നമില്ല. പക്ഷേ ശനി ഞായറും കർഫ്യൂ. എന്തിനാണ് ഈ കർഫ്യൂ എന്നുള്ളതും എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. കാരണം എല്ലാവരും പുറത്തിറങ്ങി നടക്കുന്നുണ്ട്, കർഫ്യൂ എന്നുള്ള പേരും വെറുതെ പ്രഹസനം അത്രയ്ക്കുള്ളൂ. ഇതൊരു ഗുണമെന്ന് പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ചൂട് നമുക്ക് ഹെൽമെറ്റ് വെച്ചാൽ ചൂട് മാത്രമേ നമുക്ക് കിട്ടണുള്ളൂ. നമ്മൾ അധികം കാര്യമായിട്ട് വരക്കണം കാര്യങ്ങളൊന്നുമില്ല. ഹെൽമെറ്റ് വെച്ചാൽ ഒരു ചെറിയ ചൂടും ആ കാര്യങ്ങൾ മാത്രമേ നമുക്ക് പ്രശ്നമായിട്ട് തോന്നുള്ളൂ. നമ്മൾ അധ്യയനമല്ല വന്ന് നമ്മൾ വഴി തെറ്റി, നമ്മൾ അധ്യയനം പോകണ്ടേ. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതേപോലെ നമ്മൾ ആരും ചെന്ന് പെടാത്ത സ്ഥലങ്ങളിലേക്കാണ് ഞാൻ കൂടുതലായിട്ട് എയിം വെച്ചേക്കണം. ഇതിപ്പോൾ എല്ലാവരും ചെല്ലണ സ്ഥലം, ഇതിപ്പോൾ എല്ലാവരും അതിരപ്പള്ളി പോയിട്ട് എനിക്ക് വീഡിയോ എടുത്തിട്ട് വല്ല ഉപകാരം ഉണ്ടാവും ഇല്ല. അപ്പോൾ നമ്മളെല്ലാം ആരും ചെന്ന് പെടാത്ത സ്ഥലം, ഏത് ആരും പെട്ടെന്ന് അങ്ങനെ ചെന്ന് പെടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വൈബ് സ്ഥലമായിരിക്കണം. ഏത് ഇതേപോലത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും ചെന്ന് പെടില്ല, നമുക്ക് ഇഷ്ടം പോലെ നമ്മളിപ്പോൾ എന്തിനാ വന്നത്, നമ്മൾ കൂട്ടുകാരൻ്റെ പാർട്ടിയും ചോദിച്ചു. അപ്പോൾ ഇവിടെ 2 ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ തല കാണില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ അവർക്കുള്ളൂ. അപ്പോൾ ഞാൻ വലിയ ചടപ്പക്കട വെച്ച് ഞങ്ങൾ നടന്നു പോകുന്നു കട്ട് ചെയ്താണ് ചേച്ചിമാരെ കാണിച്ചെന്നുണ്ടെങ്കിൽ ഞാൻ അവർക്കൊരു ചടപ്പായാലോ എന്ന് വെച്ചിട്ട് ചേച്ചിമാരെ കാണിച്ചിട്ടുണ്ടാ. അപ്പോൾ നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ നമ്മുടെ ഈ സ്ഥലത്തേക്ക്, നമ്മുടെ ഈ വീഡിയോ ചെയ്യണ ഈ സ്ഥലത്തേക്ക് വന്നിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യാം. വരാത്തവർക്കായിട്ട് കണ്ടിട്ടുള്ളവർ ഒന്ന് ഷെയർ ചെയ്യുക. വരാത്തവർ വന്ന് കാണട്ടെ, അവരും ഈ വൈബൊന്ന് ആസ്വദിക്കട്ടെ. അല്ലാണ്ട് ഇപ്പോൾ നമ്മളെന്തിനാ പറയുക, നമ്മൾ ഈ ഒളിച്ചും പാത്തും ഓരോന്നൊക്കെ ചെയ്തിട്ട് കാര്യമുണ്ടോ? എൻ്റെ ഒരു നിഗമനത്തിൽ കാര്യമില്ല. ഇതിപ്പോൾ ഏതിന് പോവുക. അപ്പോൾ വരാത്തവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അവരും ഒന്ന് അടിച്ചു പൊളിക്കട്ടെ അല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു പുതിയ വീഡിയോയിൽ കാണും വരെ ബായ്. ഒരു കാര്യമൊന്നും പറയാണ്ട്, നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തികൾ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഒരു കാര്യം കൂടി, അതാണ് ഏറ്റവും വലിയ കാര്യം, സപ്പോർട്ട് ചെയ്താൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമ്മളൊന്നും എൻ്റെ ഒരു സൈഡ് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും ആരും സഹായിച്ചില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ സഹായിക്കണ ഒരാൾക്കാരനെ കാണുമ്പോൾ ഒരു ചെറിയൊരു ഇഷ്ടം, അത് കാരണമാണ്. അപ്പോൾ അവർക്കെല്ലാവർക്കും എന്നെ ഒരു 62 സബ്സ്ക്രൈബർ ഉണ്ട്. അത് മതി നമുക്ക് ഏറ്റവും വലിയ കാര്യമാണ്. അപ്പോൾ ആ 62 പേരിൽ നമ്മളെ കാണാണ്ടല്ലോ, ഇത്ര വലിയ കൊടി കുത്തി വാഴണ കൊമ്പന്മാരൊക്കെ ഉള്ള സ്ഥലമല്ലേ. അപ്പോൾ നമ്മളതിൻ്റെ ഇടയിൽ ഒരു ചെറിയ 62 പേര് ഇഷ്ടപ്പെടുന്നതൊക്കെ പറയുമ്പോൾ നമുക്ക് വലിയൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണും വരെ. ഒരു കാര്യം മറന്നു, നമ്മൾ പോണ വഴി നമ്മൾ വീഡിയോ എടുത്ത് കാണിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അധ്യയനം മലയുടെ മുകളിൽ കയറിയാൽ മലയുടെ മുകളിൽ കയറാൻ വെച്ചാൽ പാറയുടെ മുകളിൽ കയറിയിട്ട് നമ്മൾ അപ്പുറത്തോടെ ഇറങ്ങിയാലെന്നുള്ളൊരു വഴി കൊണ്ട് കാണിച്ചു തരാമെന്നാണ്. അത് മറന്നു ഞാൻ അപ്പോഴേക്കും പോവാന്നൊക്കെ പറഞ്ഞ് സെറ്റ് എന്നാ. ഈ ഇല എവിടുന്നാണോ വീഴുന്നത്? അങ്ങനെ വന്നത് ശ്രദ്ധിക്കുന്നു എന്നാ. കുറേ ഇലയുണ്ട്, ഫുള്ള് പച്ചിലകളാണ് ചെത്തി വീഴണം. കണ്ട ഒച്ചകളാണ് ചെത്തി വീണത്. അത് എവിടുന്നാണോ? ഇടിവാള് പിന്നെ വീണത് തേക്കിൻ്റെ ഇല്ലാട്ടാ. ഇങ്ങനെ ഉണ്ടാവും തേക്ക് മണ്ടോ. അപ്പോൾ വരാത്തവരൊക്കെ വന്ന് നോക്കുക. വീഡിയോ കണ്ടിട്ട് വരാത്തവരൊക്കെ ഞാൻ ലൊക്കേഷൻ വേണ്ടി വന്ന് നോക്കുക. ആൾക്കാരെ അടുത്ത് ചോദിച്ചിട്ട് വരിക, വഴിതെറ്റി പോകാൻ നോക്കുക. കാരണം മലയാണ്, വഴിതെറ്റി പോയിട്ടുണ്ടെങ്കിൽ ഏത് അടുപ്പിലേക്ക് ഇറങ്ങാമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ എല്ലാവരും തൊള്ളലേക്ക് ചെന്ന് കയറി കൊടുക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ചോദിച്ച് സാവധാനം വരിക. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താം. ഒരു ആഗ്രഹം ഉണ്ടാകുന്നുള്ള നിങ്ങൾക്കിത് കാണിച്ചു തരണമെന്ന്. മെഷർത്ത് തന്നെ അടി പട്ടി നനച്ചു കണ്ട. നമ്മൾ മോന്തിയും കാര്യങ്ങളൊക്കെ സെറ്റായി. നമുക്ക് നമ്മുടെ വീട്ടിൽ പോവാം, ഒരു കുളി കുളിക്കുക, ദിവസമൊക്കെ കിടന്നുറങ്ങാം. ജോലിക്ക് പോകണം. അപ്പോൾ ടാറ്റാ.